കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ദേവായ നമോ വസുദേവ പ്രണാമം മാതാജി. പാദായ കൃഷ്ണപ്രേഷ്ഠായ പൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസവാദയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. പ്രണാമം മാതാജി. കൃഷ്ണ പ്രണാമം മാതാജി. നമ്മളിപ്പോ ഏതെടുത്തോണ്ടിരിക്കുന്നത് ഹരേ കൃഷ്ണ 15ാമത്തെ അധ്യായത്തിലെ 1ാമത്തെ സ്കന്ധത്തിലെ 15ാം അധ്യായമാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ അതില് പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ആ അധ്യായത്തിൽ 16ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്നലെ എടുത്തത്. അതിൽ നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞത്? ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞു അല്ലെ? കർണനെ കുറിച്ച് പറഞ്ഞു. കർണൻ ആരാണ്? കുന്തി ദേവിക്ക് സൂര്യദേവനിലുണ്ടായ പുത്രനായിരുന്നു എന്ന് പറഞ്ഞു. ധീരനായിരുന്നു. പിന്നെ ജന്മനാ തന്നെ ജനിച്ചത് കവചകുണ്ടലങ്ങളോട് കൂടി ജനിച്ചവനാണ്. അതിനുശേഷം അത് ദേവേന്ദ്രന് സമ്മാനിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നാമം എന്തെന്നറിയപ്പെട്ടു? വൈകർത്തനൻ എന്നറിയപ്പെട്ടു എന്ന് പറഞ്ഞു അല്ലെ? അദ്ദേഹത്തെ ഗംഗാനദിയിൽ ഉപേക്ഷിച്ചു. അപ്പൊ എടുത്തു വളർത്തി. ആരാണ് എടുത്തു വളർത്തിയത്? ശക്തി എന്ന അതിശക്തമായിട്ടുള്ള ഒരു ആയുധം ആര് നൽകി? ദേവേന്ദ്രൻ കർണന് നൽകി എന്ന് പറഞ്ഞു. അർജുനനെ പോലെ തന്നെ വില്ലാളിയായിരുന്നു കർണനും. അതിലൂടെയാണ് പിന്നെ ആരെ വധിച്ചത് ശരിക്കും? വധിച്ചതെന്ന് പറഞ്ഞു അല്ലെ? പിന്നെ എന്താണ് അർജുനനോട് വളരെയധികം ശത്രുവായിരുന്നു. ആർക്കുണ്ടായ ശത്രുതയായിരുന്നു കർണനുണ്ടായിരുന്നത്. ആഗ്രഹിച്ചു. കർണൻ കർണോൽഗജനെ വധിച്ചു. പിന്നെ അർജുനൻ എന്ത് ചെയ്തു? അർജുനൻ കർണനെ വധിക്കുന്നതും എങ്ങനെയാണ്? ചതിയിലൂടെ തന്നെയാണ് അല്ലെ? ഒരു അവസരം മുതലെടുത്തിട്ടാണ് അർജുനൻ ചെയ്യുന്നത്, കർണനെ വധിക്കുന്നത്. പിന്നെ അടുത്തത് കുറിച്ച ശ്രേയസിനെ കുറിച്ചാണ് പറഞ്ഞത്. പൂരിശ്രവസ് എന്താണ്? കുലത്തിലെ അംഗമായിട്ടുള്ള സോമദത്തന്റെ പുത്രനാണ് പൂരിശ്രവസ് എന്ന് പറഞ്ഞു.
പിന്നെ വന്നിട്ട് പിന്നെന്താണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്? ശല്യർ അദ്ദേഹത്തിന്റെ ഭർത്താവാണ് ശല്യൻ എന്ന് പറഞ്ഞ. ഇവരും ഇതില് ദ്രൗപദിയുടെ സ്വയംവരത്തിലൊക്കെ ഉണ്ടായിരുന്നതാണ് ഭൂരിശ്രവസ് എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് സുശർമാവ് വെച്ചാരാണ്? വൃദ്ധക്ഷേത്ര രാജാവിന്റെ പുത്രനാണ് സുശർമാവ് എന്ന് പറഞ്ഞു. സ്വയംവര ചടങ്ങിൽ ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജയദ്രഥനെ കുറിച്ച് പറഞ്ഞു. ജയദ്രഥൻ ആരാണ്? സിദ്ധുദേശത്തെ രാജാവായിരുന്നു. ദുഷ്ടയായിരുന്നു ഭാര്യ. സ്വയംവരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ദ്രൗപദിയുടെ. പക്ഷെ ദ്രൗപദി വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷെ സാധിച്ചില്ല. മത്സരത്തിൽ തോറ്റുപോയി. പക്ഷെ ആഗ്രഹം ഉള്ളിലിരുന്നു. അങ്ങനെ പല സമയത്തും ദ്രൗപദിക്ക് സന്ദേശങ്ങൾ അയച്ചും ദ്രൗപദിയെ സ്വീകരിക്കാനായിട്ട് പല തന്ത്രങ്ങളും ഇദ്ദേഹം പ്രയോഗിച്ചു കൊണ്ടിരുന്നു. ഇപ്പൊ ദ്രൗപദി എല്ലാത്തിനും അങ്ങനെ രൂക്ഷമായിട്ട് നിരാകരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ദ്രൗപദി അങ്ങനെ ഒരു പ്രാവശ്യം ദ്രൗപദി ബലാത്കാരമായിട്ട് രഥത്തിൽ കയറ്റിക്കൊണ്ടു പോകാനൊക്കെ ശ്രമിച്ചു. ദ്രൗപദി ഊക്കോടെ പ്രഹരിച്ചു എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ജയദ്രഥൻ എല്ലാം പറിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇദ്ദേഹത്തെ ദ്രൗപദിയെ ഉപദ്രവിച്ചത് പറഞ്ഞപ്പോ ആരാണ് പിന്നെ പാണ്ഡവരെന്താ ചെയ്യേണ്ടത്? ജയദ്രഥനെ പിടിച്ച് കൊണ്ടുവരാണ് ചെയ്യുന്നത് അല്ലെ. ഭീമസേനൻ ജയദ്രഥനെ പിടിച്ചു, പ്രഹരിച്ചു. അങ്ങനെ യുധിഷ്ഠിരന്റെ അടിമയാണെന്നാണ് പരിചയപ്പെടുത്തിക്കൂടെ. അപ്പൊ എന്ത് ചെയ്യും? സാഹചര്യത്തിനനുസരിച്ച് അദ്ദേഹത്തിന് നിർബന്ധിതനായി താൻ അടിമയാണെന്ന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. മാത്രം വെച്ചിട്ട് മുടിയെല്ലാം അങ്ങനെ തപസ്സനുഷ്ഠിച്ച് ആരിൽ നിന്നാണ് വരം നേടിയത്? അങ്ങനെ ജയദ്രഥന്റെ ശിരസ് നിലത്ത് പതിയാൻ കാരണമാകുന്നത് ആരാണോ അവര് തൽക്ഷണം തന്നെ രഹസ്യമായിട്ട് ആര് പറഞ്ഞു കൊടുത്തത്? ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഈ ശിരസ് എങ്ങനെയാണ് കൊണ്ടത്? ജയദ്രഥന്റെ പിതാവിന്റെ മടിയിലേക്ക് അത് പതിപ്പിക്കാനായിട്ട് ആര് ചെയ്തു? അർജുനൻ ചെയ്തു. അപ്പൊ ഓട്ടോമാറ്റിക്കലി ജയദ്രഥന്റെ പിതാവാണ് ആ ശിരസ് 7 ഘട്ടങ്ങളായിട്ട് പൊട്ടിത്തെറിച്ച് മരിക്കുന്നത്. അത്രയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്ത ഭാഗം, അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 17ാമത്തെ ശ്ലോകം. അതിന്റെ പകുതി ഇട്ടിട്ടുള്ളല്ലേ ഞാൻ ഗ്രൂപ്പില്. വലുതായിരുന്നു അതിന്റെ ഭാഗം, കുറെ ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 17. സൗത്യേ വൃതാ കുമതിനാത്മത ഈശ്വരോ മേ യത്പാദ പദ്മഭവായ ഭജന്തി ഭവ്യ മാം ശ്രാന്തവാഹമരയോരഥിനോ ഭുവിഷ്ടം നാപ്രാഹരൻ യദനുഭാവ ചിത്തഃ. സൗത്യേ വൃഥാ കുമതിനാത്മത ഈശ്വരോ മേ യത്പാദ പദ്മഭവായ ഭജന്തി ഭവ്യ മാം ശ്രാന്തവാഹമരയോരഥിനോ ഭുവിഷ്ടം നാപ്രാഹരൻ യദനുഭാവ നിരസ്തചിത്തഃ. ചൊല്ലാം. ഭജന്തി
സൗത്യയെ ഒരു സാരഥിയായി വൃത നിയോഗിച്ചു. കുമതിന ദുഷിച്ച അവബോധത്താൽ ആത്മത പരിത്രാണം ചെയ്യുന്നവൻ ഈശ്വര പരമപുരുഷ ഭഗവാൻ മേ എന്റെ യത് ആരുടെ പാദപത്മങ്ങൾ അഭവായ മോക്ഷ വിഷയത്തിൽ ഭജന്തി സേവനമർപ്പിക്കുക ഭവ്യ ബുദ്ധിശാലികളായ വ്യക്തികൾ മാം എനിക്ക് ശാന്ത ദാഹിച്ചു വലഞ്ഞ വാഹം എന്റെ അശ്വങ്ങൾ അരയ ശത്രുക്കൾ രഥിന ഒരു മഹാസേനാധിപൻ ഭൂവിഷ്ടം ഭൂമിയിൽ നിൽക്കുന്ന നേരം ന ഇല്ല പ്രാഹരൻ ആക്രമിച്ചു യത് ആരുടെ അനുഭാവ കൃപ നിരസ്ത ഇല്ലാത്ത ചിത്ത മനസ്സ് വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ദാഹിച്ചു വലഞ്ഞ എന്റെ കുതിരകൾക്ക് ജലം നൽകുവാനായി രഥത്തിൽ നിന്നും ഞാൻ ഇറങ്ങിയപ്പോൾ എന്നെ വധിക്കുവാൻ ശത്രുക്കൾ ഉപേക്ഷ കാണിച്ചതും അദ്ദേഹത്തിന്റെ കൃപയാൽ മാത്രമായിരുന്നു. അപ്പൊ ദാഹിച്ചു വലഞ്ഞ് കുതിരകൾക്ക് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണല്ലേ ദാഹം ഉണ്ടാവും. അപ്പൊ ദാഹിച്ചു വലഞ്ഞ സമയത്ത് ആ കുതിരകൾക്ക് ജലം നൽകാനായിട്ട് രഥത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോ എന്നെ വധിക്കാനായിട്ട് ശത്രുക്കൾ ഉപേക്ഷ കാണിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കൃപ കൊണ്ടാണ്. ശ്രേഷ്ഠ വ്യക്തികൾ മോക്ഷപ്രാപ്തിക്കായി ആരാധിക്കുകയും സേവനം സമർപ്പിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തെ എന്റെ സാരഥിയാക്കാൻ ഞാൻ ധൈര്യപ്പെട്ടതിന് കാരണം ഭഗവാനോടുള്ള എന്റെ ആദരവിലുണ്ടായ പോരായ്മയായിരുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത് ഇവിടെ? ശ്രേഷ്ഠ വ്യക്തികള് അദ്ദേഹത്തെ ആരാധിക്കുന്നു, മുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സർവ്വതും ഭഗവാന് സമർപ്പിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ എന്റെ സാരഥിയാക്കാൻ ഞാൻ ധൈര്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഭഗവാനോടുള്ള എന്റെ ആദരവിലുണ്ടായ പോരായ്മ, ഭഗവാനോടുള്ള ആദരവിലുണ്ടായ പോരായ്മയായിരുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് പറയുന്നത്. കാരണം ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാൻ ശരിക്കും എന്താണ്? ഒരു ഭക്തന് വേണ്ടിയിട്ട് എല്ലാം ഭഗവാൻ ചെയ്യും. പക്ഷെ ഒരു ഭക്തൻ എപ്പോഴും എന്താണ് ചിന്തിക്കുന്നത്? നമുക്ക് അതിനുള്ള യോഗ്യത ഇല്ല എന്നാണ് നമ്മൾ എപ്പോഴും ഒരു ഭക്തൻ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണ ഭഗവാൻ കൃഷ്ണൻ അവ്യക്തവാദികളുടെയും ഭക്തന്മാരുടെയും ആരാധ്യ വിഷയമാകുന്നു. അവ്യക്തിഗതവാദികൾ ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമായ അതീന്ദ്രിയ ശരീരത്തിൽ നിന്ന് നിസരിക്കുന്ന പ്രദീപ്തമായ തേജസ്സിനെ ആരാധിക്കുന്നു. ഭക്തന്മാരാകട്ടെ അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷനായി ആരാധിക്കുന്നു. അവ്യക്തിഗതവാദികളെക്കാളും താഴ്ന്ന പടിയിലുള്ളവർ അദ്ദേഹത്തെ ഒരു മഹാനായ ചരിത്ര പുരുഷനായി കരുതുന്നു. എന്തൊക്കെയായാലും തന്റെ സവിശേഷമായ അതീന്ദ്രിയ ലീലകളാൽ ഏവരെയും ആകർഷിക്കുവാൻ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നു. അപ്രകാരം അദ്ദേഹം ഒരു ഉത്തമ യജമാനന്റെയും മിത്രത്തിന്റെയും പുത്രന്റെയും കാമുകന്റെയും ഭാഗം അഭിനയിക്കുന്നു. അർജുനനുമായുള്ള ഭഗവാന്റെ അതീന്ദ്രിയ ബന്ധം സഖ്യമായിരുന്നു. ആകയാൽ തന്റെ പിതാവിനോടും പ്രണയിനിമാരോടും പത്നിമാരോടുമുള്ള ബന്ധത്തിലുള്ള പോലെ അതേ പൂർണ്ണതയോടെ ഭഗവാൻ ആ ഭാഗവും അഭിനയിച്ചു. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നാണ് അവ്യക്തിഗതവാദികളുടെയും ഭക്തന്മാരുടെയും ആരാധ്യ വിഷയമാകുന്നു. അപ്പോ ഭക്തന്മാരുടെ മാത്രമല്ല, അവ്യക്തിഗതവാദികള്, ഭഗവാന്റെ രൂപമില്ല എന്ന് വിചാരിക്കുന്ന, ഭഗവാന്റെ ആ പ്രകാശത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന അവ്യക്തിഗതവാദികളുടെയും അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരുടെയും ആരാധ്യ വിഷയമാണ് ആര്? ഭഗവാൻ. അവ്യക്തിഗതവാദികൾ ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമായ അതീന്ദ്രിയ ശരീരത്തിൽ നിന്ന് നിസരിക്കുന്ന പ്രദീപ്തമായ തേജസ്സിനെ ആരാധിക്കുന്നു. അതീന്ദ്രിയവാദികളും ഭക്തന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭക്തന്മാര് ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപത്തെ ആരാധിക്കുന്നു. അവ്യക്തിഗതവാദികള് ഭഗവാന്റെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന ആ തേജസ്സിന്, ആ ബ്രഹ്മജ്യോതി പ്രകാശത്തെ ആരാധിക്കുന്നു. ഭക്തന്മാരാകട്ടെ അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷനായി ആരാധിക്കുന്നു. അവ്യക്തിഗതവാദികളെക്കാളും താഴ്ന്ന പടിയിലുള്ളവർ അദ്ദേഹം ഒരു മഹാനായ ചരിത്ര പുരുഷനായി കരുതുന്നു. അപ്പൊ ഈ അവ്യക്തിഗതവാദികളെക്കാളും താഴ്ന്ന പടിയിലുള്ളവര് ഭഗവാൻ എങ്ങനെ കാണുന്നു? മഹാപുരുഷനെ, ചരിത്ര പുരുഷനായിട്ടാണ് അവർ കരുതുന്നത്. എന്തൊക്കെയായാലും തന്റെ സവിശേഷമായ അതീന്ദ്രിയ ലീലകളാൽ ഏവരെയും ആകർഷിക്കുവാൻ ഭൂമിയിൽ ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണം? എങ്ങനെയായാലും ഭഗവാൻ ഭൂമിയിൽ അവതരിക്കും. എന്തിനാണ്? ഭഗവാന്റെ ലീലകളാൽ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അപ്രകാരം അദ്ദേഹം ഒരു ഉത്തമ യജമാനന്റെയും മിത്രത്തിന്റെയും പുത്രന്റെയും കാമുകന്റെയും ഭാഗം അഭിനയിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഒരു യജമാനനായിട്ടും മിത്രമായിട്ടും പുത്രനായിട്ടും കാമുകനായിട്ടും എല്ലാം ഭഗവാൻ
അഭിനയിക്കുകയാണ്. അർജുനനുമായുള്ള ഭഗവാന്റെ അതീന്ദ്രിയ ബന്ധം സഖ്യമായിരുന്നു. അപ്പൊ സഖ്യഭാവത്തിലാണ് അർജുനനും ഭഗവാനും തമ്മിലുള്ള ആതീന്ദ്രിയമായ ബന്ധം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ പിതാവിനോടും പ്രണയിനിമാരോടും പത്നിമാരോടുമുള്ള ബന്ധത്തിലുള്ള അതേ പൂർണ്ണത ഭഗവാൻ ഏതിലും കാണിച്ചു? ആ സഖ്യമായിട്ട് നിന്നുകൊണ്ട് അർജുനനിലും കാണിച്ചു. അപ്പൊ ആ ഭാഗവും ഭഗവാൻ അഭിനയിച്ചു. ഭഗവാൻ അവിധമുള്ള പരിപൂർണമായ അതീന്ദ്രിയ ബന്ധത്തിൽ വിഹരിക്കുന്ന ഭക്തൻ ചിലപ്പോഴൊക്കെ ഭഗവാന്റെ പ്രവർത്തികളിൽ വ്യാമോഹിതരാകാറുണ്ടെങ്കിലും ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രഭാവത്താൽ തന്റെ പുത്രൻ അഥവാ മിത്രം പരമദിവ്യോത്തമ പുരുഷനാണെന്ന വസ്തുത വിസ്മരിക്കുന്നു. ഭഗവാന്റെ വിയോഗത്തിന് ശേഷം അർജുനൻ തന്റെ ശ്രേഷ്ഠനായ മിത്രത്തെ കുറിച്ച് ബോധവാനായിരുന്നു. എന്നാൽ അർജുനന്റെ ഭാഗത്തു നിന്ന് യാതൊരു വീഴ്ചയോ ഭഗവാനോട് യാതൊരുവിധ അനാദരവോ ഉണ്ടായിരുന്നില്ല. ബുദ്ധിമാന്മാർ അർജുനനെ പോലുള്ള കലർപ്പറ്റ പരിശുദ്ധ ഭക്തന്മാരുമായുള്ള ഭഗവാന്റെ അതീന്ദ്രിയ അഭിനയത്താൽ ആകർഷിതരാകുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാൻ അവിധമുള്ള പരിപൂർണമായ അതീന്ദ്രിയ ബന്ധത്തിൽ വിഹരിക്കുന്ന ഭക്തൻ ചിലപ്പോഴൊക്കെ ഭഗവാന്റെ പ്രവർത്തികളാൽ വ്യാമോഹിതരാകാറുണ്ടെങ്കിലും ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രഭാവത്താൽ തന്റെ പുത്രൻ അഥവാ മിത്രം പരമദിവ്യോത്തമ പുരുഷനാണെന്ന വസ്തുത വിസ്മരിക്കുന്നു. അപ്പൊ ഭഗവാൻ ചിലപ്പോഴൊക്കെ ഭക്തന്മാരെന്താണ് ഭഗവാന്റെ പ്രവർത്തികളിൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ അർജുനന്റെ സാരഥിയായിട്ടാണ് ഇവിടെ ഭഗവാൻ ഇരുന്നത്. അപ്പൊ അതേപോലത്തെ പ്രവർത്തികളില് ഭക്തന്മാർ എങ്ങനെയാവും? വ്യാമോഹിതരാകാറുണ്ടെങ്കിലും ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രഭാവത്താൽ എന്ത് സംഭവിക്കും? തന്റെ പുത്രൻ അഥവാ മിത്രം പരമദിവ്യോത്തമ പുരുഷനാണെന്ന വസ്തുത സ്മരിക്കുന്നു. അപ്പൊ തന്റെ പുത്രനാണ് അല്ലെങ്കിൽ മിത്രമാണ് ഭഗവാൻ എന്നുള്ള വസ്തുത വിസ്മരിക്കുന്നു, മറന്നു പോകുന്നു. ഭഗവാന്റെ വിയോഗത്തിന് ശേഷം അർജുനൻ തന്റെ ശ്രേഷ്ഠമായ മിത്രത്തെ കുറിച്ച് ബോധവാനായിരുന്നു. പക്ഷെ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം അർജുനൻ എങ്ങനെയായി? അർജുനൻ ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നു. എന്നാൽ അർജുനന്റെ ഭാഗത്തു നിന്നും യാതൊരു വീഴ്ചയോ ഭഗവാനോട് യാതൊരുവിധ അനാദരവോ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഭഗവാനോട് അർജുനന് യാതൊരു തരത്തിലുള്ള അനാദരവോ വീഴ്ചയോ ഉണ്ടായിരുന്നില്ല. ബുദ്ധിമാന്മാർ അർജുനനെ പോലെ കലർപ്പറ്റ പരിശുദ്ധ ഭക്തന്മാരുമായുള്ള ഭഗവാന്റെ അതീന്ദ്രിയ അഭിനയത്താൽ ആകർഷിതരാകുന്നു. അപ്പൊ ബുദ്ധിമാന്മാര് അർജുനനെ പോലുള്ള കലർപ്പറ്റ പരിശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയമായ അഭിനയത്തില് ആകർഷിതരാവാണ് ഭക്തന്മാരായിട്ടുള്ളവര്. ബുദ്ധിമാന്മാരെന്ന് പറഞ്ഞ ആരാണ്? ഭക്തന്മാര്. യുദ്ധമുഖത്ത് ജലക്ഷാമം എന്നത് പരക്കെ അറിയപ്പെടുന്ന വസ്തുതയാണ്. അവിടെ ജലം വളരെ ദുർലഭം തന്നെയാണ്. യുദ്ധഭൂമിയിൽ ഊർജ്ജസ്വലരായി പരിശ്രമിക്കുന്ന മനുഷ്യർക്കും മൃഗങ്ങൾക്കും അവരുടെ ദാഹം അകറ്റുന്നതിന് ജലത്തിന്റെ ആവശ്യം എപ്പോഴും ഉണ്ട്. അപ്പൊ യുദ്ധഭൂമിയിൽ എന്താണ്? ജലത്തിന് ക്ഷാമമാണ്. അത് ഒരു വസ്തുത തന്നെയാണ്. ജലം വളരെ ദുർലഭമാണ് അവിടെ. അപ്പൊ യുദ്ധഭൂമിയില് മനുഷ്യർക്കും മൃഗങ്ങൾക്കും എല്ലാവർക്കും എന്ത് വേണം? ദാഹം അകറ്റാൻ വേണ്ടിയിട്ട് ജലത്തിന്റെ ആവശ്യം എപ്പോഴും ഉണ്ടായിരുന്നതാണ്. വിശേഷിച്ചും മുറിവേറ്റ പടയാളികൾക്ക്, സേനാധിപന്മാർക്ക് മരണസമയത്ത് കഠിനമായ ദാഹം അനുഭവപ്പെടുന്നു. ചിലപ്പോഴൊക്കെ ദൗർലഭ്യം മൂലം ഒരുവൻ അനിവാര്യമായി മരണമടയുകയും ചെയ്യും. എന്നാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭൂമി തുറന്ന് അത്തരം ജലദൗർലഭ്യം പരിഹരിച്ചിരുന്നു. അപ്പോ കുരുക്ഷേത്രത്തിൽ എന്ത് നടന്നിരുന്നു? ഭൂമി തുറന്ന് ജലദൗർലഭ്യം പരിഹരിച്ചിരുന്നു. ഭൂമി തുറക്കാനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഭഗവത് കൃപയാൽ ജലം എവിടെയും ഇഷ്ടം പോലെ ലഭിക്കും. അപ്പൊ ഭഗവാന്റെ കാരുണ്യുണ്ട്. ഭൂമി തുറക്കാനുള്ള സൗകര്യമുണ്ടെങ്കിൽ എവിടെയും ജലം ഇഷ്ടം പോലെ ലഭിക്കും. ആധുനിക സംവിധാനങ്ങളും ഭൂമി തുറക്കുന്ന ഇതേ തത്വത്തിൽ അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മളെ ആധുനിക കാലത്തും ഇത്തരത്തില് സംവിധാനങ്ങൾ ഭൂമി തുറക്കാനുള്ള അതേ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ആധുനിക സംവിധാനങ്ങളും ഭൂമി തുറക്കുന്ന ഇതേ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നിട്ടും ആധുനിക യന്ത്രവിദഗ്ധർക്ക് അത്യാവശ്യമായ സ്ഥലത്തെല്ലാം ഉടനടി കിണർ കുഴിക്കാൻ കഴിയുന്നില്ല. പക്ഷെ എന്നിട്ടും എന്താണ്? ആധുനിക യന്ത്രവിദഗ്ധന്മാർക്ക് അത്യാവശ്യമായിട്ടുള്ള സ്ഥലത്ത് ഉടനടി കിണർ കുഴിക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെ പാണ്ഡവരുടെ കാലത്തോളം പഴക്കമുള്ള ചരിത്ര വർണ്ണയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് എന്തെന്നാൽ മനുഷ്യർക്ക് മാത്രമല്ല കുതിരകൾക്ക് പോലും ആവശ്യമായൊരു ജലം ഒരു അസ്ത്രത്തിന്റെ സഹായത്താൽ ഉടനടി ഭൂപാളി തുറന്ന് ഭൂമിക്കടിയിൽ നിന്ന് പകർന്നു നൽകാൻ അർജുനനെ പോലുള്ള മഹാരഥന്മാർക്ക് കഴിഞ്ഞിരുന്നു. അപ്പൊ പണ്ട് കാലത്ത് എങ്ങനെ പറഞ്ഞത്? ചരിത്രവർണ്ണയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനുഷ്യർക്കും മാത്രമല്ല കുതിരകൾക്കും എല്ലാവർക്കും എന്താവശ്യമാണ്? ജലം ആവശ്യമാണ്. ആ ജലം എങ്ങനെയുണ്ട്?
കിട്ടുന്നത് ഒരു അസ്ത്രത്തിന്റെ സഹായത്തോടെ ഉടനടി ഭൂപാളി തുരന്ന് ഭൂമിക്കടിയിൽ നിന്നും പകർന്നു നൽകാൻ അർജുനനെ പോലുള്ള മഹാരഥന്മാർക്ക് കഴിഞ്ഞിരുന്നു. ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് ഇപ്പോഴും ഇതൊക്കെ അജ്ഞാതമാണ് ഈ വിദ്യ. അപ്പൊ ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർക്ക് ഇതൊന്നും അറിയില്ല. പക്ഷെ അർജുനനെ പോലുള്ള മഹാരഥന്മാർക്ക് എന്ത് സാധിച്ചിരുന്നു? ഒരു അസ്ത്രം കൊണ്ട് തന്നെ ഭൂമിക്കടിയിൽ നിന്ന് ആ ജലം എടുക്കാനായിട്ട് അവർക്ക് അർജുനനെ പോലുള്ള മഹാരഥന്മാർക്ക് സാധിച്ചിരുന്നു. ശ്ലോകം 18. ഹരേ കൃഷ്ണ. നർമാണ്യോദാര രുചിര സ്മിത ശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ ഗുരുനന്ദനേതി സഞ്ചൽപിതാനി നരദേവ ഹൃദി സ്പൃശാനി സ്മർത്തുല്ലുഠന്തി ഹൃദയം മമ മാധവസ്യ നർമാണ്യുദാര രുചിര സ്മിത ശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ ഗുരുനന്ദനേതി സഞ്ചൽപിതാനി നരദേവ ഹൃദി സ്പർശാനി സ്മർത്തുല്ലുഠന്തി ഹൃദയം മമ മാധവസ്യ. ചൊല്ലാം. ഭഗവതേ വാസുദേവായ രുചിരസ്ഫുടോപിതാനി സഖേ ഗുരുനന്ദനേതി നരദേവ ഗുരുനന്ദനേതി നർമാണി നർമ്മ സംഭാഷണം. ഉദാര വളരെ തുറന്നു സംസാരിച്ചു. രുചിര പ്രസന്നമായ. സ്മിത ശോഭിതാനി മന്ദസ്മിതം തൂകിയ വദനത്തോടെ. ഹേ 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 സംബോധനയെ കുറിക്കുന്ന ശബ്ദം. പാർത്ഥ അല്ലയോ പ്രഥാസുത. പ്രഥാസുത എന്നായിരിക്കില്ലേ? ഹേ ഹേ അർജുന. ഹേ ഹേ തന്നെ അർജുന അർജുന. സഖേ മിത്രം. കുരുനന്ദന കുരുനന്ദന. ഇതി അങ്ങനെ തുടങ്ങി. സഞ്ചൽപിതാനി അവിധമുള്ള സംഭാഷണം. നരദേവ അല്ലയോ രാജാവേ. ഹൃദി ഹൃദയം. സ്പൃശാനി സ്പർശിക്കുന്നത്. സ്മർത്തു അവയൊക്കെ സ്മരിക്കുകയാൽ. ലുഠന്തി പരവശമാകുന്നു. ഹൃദയ ഹൃദയം. മമ എന്റെ. മാധവസ്യ മാധവനെ സംബന്ധിച്ച്, അതായത് കൃഷ്ണൻ. വിവർത്തനം ശ്രീല പ്രഭുപാദി കി ജയ്. ഹേ രാജാവേ, അദ്ദേഹത്തിന്റെ നർമ്മങ്ങളും തുറന്ന സംസാരവുമെല്ലാം അത്യന്തം ഹൃദ്യവും മനോഹരമായ മന്ദസ്മിതത്താൽ അലങ്കൃതവുമായിരുന്നു. അദ്ദേഹം എന്നെ ഹേ പാർത്ഥ, ഹേ സഖേ, ഹേ കുരുനന്ദന എന്നൊക്കെ അഭിസംബോധന ചെയ്യുമായിരുന്നു. ഇത്തരം ഹൃദയസ്പർശിയായ പെരുമാറ്റങ്ങളെല്ലാം ഇപ്പോൾ സ്മരിക്കുകയാൽ ഞാൻ പരവശനായി തീരുന്നു. അർജുനൻ എന്താ പറയുന്നത്? അർജുനന്റെ കൂടെ ഭഗവാൻ ഉണ്ടായിരുന്ന സമയത്ത് ഭഗവാന്റെ സംസാരവും അതുപോലെ തന്നെ മന്ദസ്മിതമൊക്കെ വളരെ എന്താ പറയുന്നത്, ഹൃദ്യമായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അദ്ദേഹത്തിന്റെ നർമ്മങ്ങളും തുറന്ന സംസാരവും എല്ലാം അത്യന്തം ഹൃദ്യവും മനോഹരമായ മന്ദസ്മിതത്താൽ അലങ്കൃതമായിരുന്നു. അത്രയും അലങ്കാരത്തിലുള്ള ഭഗവാന്റെ, അത്രയും വശ്യമായിരുന്നു ഭഗവാന്റെ സംസാരവും മന്ദസ്മിതവും എല്ലാം. പിന്നെന്താണ്? ഹേ പാർത്ഥ, ഹേ സഖ, ഹേ സഖേ, ഹേ ഗുരുനന്ദന എന്നൊക്കെയാണ് ഭഗവാൻ അർജുനനെ സംബോധന ചെയ്തത്. ഇത്തരത്തിൽ ക്ലിയർ ആവുന്നില്ല. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ എല്ലാവർക്കും? ക്ലിയർ ആവുന്നില്ല. ക്ലിയർ അല്ല മാതാജി. എന്തൊക്കെയോ നരക്കണു. ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ ആയിരിക്കുമല്ലോ അല്ലേ? ഹേ രാജാവേ, അദ്ദേഹത്തിന്റെ നർമ്മങ്ങളും തുറന്ന സംസാരവുമെല്ലാം അത്യന്തം ഹൃദ്യവും മനോഹരമായ മന്ദസ്മിതത്താൽ അലങ്കൃതവുമായിരുന്നു. അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് സംബോധന ചെയ്തിരുന്നത്? ഹേ പാർത്ഥ, ഹേ സഖേ, ഹേ കുരുനന്ദന എന്നൊക്കെ അഭിസംബോധന ചെയ്യുമായിരുന്നു. ഇത്തരം ഹൃദയസ്പർശിയായ പെരുമാറ്റങ്ങളെല്ലാം ഇപ്പോ സ്മരിക്കുമ്പോ അർജുനൻ പരവശനായി തീരാണ്. അപ്പൊ അർജുനൻ ഇപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാൻ അർജുനനോടുണ്ടായ പെരുമാറ്റവും അർജുനൻ അഭിസംബോധന ചെയ്തതും ഭഗവാന്റെ ആ അത്യന്തം ഹൃദ്യമായിട്ടുള്ള സംസാരവും ഒക്കെ ആലോചിക്കുമ്പോ പരവശനായി തീരാണ് ആരിവിടെ? അർജുനൻ എന്ന് പറയുകയാണ് അർജുനൻ. ശ്ലോകം 19.
ശയ്യാസനാടന വികഥന ഭോജനാതി ശൈക്യദ്വയസ്യ ഋതവാനിധി വിപ്രലബ്ധ സഖ്യു സഖേവ പിതൃവത്തനയസ്യ സർവം ചേഹേ മഹാത്മഹിതയരകം മേ ശയ്യാസനാടന വികഥന ഭോജനാതി ശൈക്യാദയസ്യ ഋതവാനിധി വിപ്രലബ്ധ സഖ്യു സഖേവ പിതൃവത്തനയസ്യ സർവം സേഹേ മഹാത്മഹിതയ കുരുമേ കുരു കുമതേരകം മേ ചൊല്ല. വാസുദേവായ ഹരേ കൃഷ്ണ. ശയ്യ ഒരേ കിടക്കയിൽ ശയിച്ച്, ആസന ഒരേ ഇരിപ്പിടത്തിൽ ആസനസ്ഥരായി, അടന ഒരുമിച്ച് സഞ്ചരിച്ച്, വിഘത്തന ആത്മപ്രശംസ, ഭോജന ഒന്നിച്ച് ഭോജനം ചെയ്ത്, ആ ദിശു അവണ്ണമുള്ള എല്ലാ പ്രവർത്തികളും, ഐക്യ നിമിത്തം, വയസ്യ ഹേ എന്റെ മിത്രമേ, ഋതവാൻ സത്യസന്ധൻ, ഇതി അപ്രകാരം, വിപ്രലബ്ധ ധിക്കാരത്തോടെ പെരുമാറി, സഖ്യു മിത്രത്തോട്, സഖാ ഇവ ഒരു മിത്രം എന്ന പോലെ, പിതൃവത് പിതാവിനെ പോലെ, തനയസ്യ ശിശുവിന്റെ, സർവം എല്ലാം, നിസേഹേ സഹിച്ചു, മഹാൻ മഹാനായ, മഹിതയ മഹാത്മ്യത്താൽ, കുമതേ താഴ്ന്ന മനോഭാവമുള്ള, അഖം അപരാധം, മേ എന്റെ, വിവർത്തനം ശിലപ്രപാദിക്കിജെ, വിവർത്തനം സാധാരണ ഞങ്ങൾ ഇരുവരും ഒരുമിച്ച് ശയിച്ചും ആസനസ്ഥരായും അലസഗമനം നടത്തിയും ഒന്നിച്ച് ജീവിച്ചു പോന്നിരുന്നു. അപ്പൊ സാധാരണ എങ്ങനെയാണ്? ഒരുമിച്ച് ശയിക്കുന്നു, ആസനസ്ഥനാകുന്നു, അലസാഗമനം നടത്തിയും, അതായത് ഒരുമിച്ച് എല്ലാം ചെയ്തിരുന്നത് എങ്ങനെയാണ്? ഒരുമിച്ചായിരുന്നു. ധീരോദാത്തമായ പ്രവർത്തികളെ കുറിച്ച് ആത്മപ്രശംസ ചെയ്യുന്ന വേളയിൽ അനിയതമായി എന്തെങ്കിലും ഉണ്ടാകുന്ന പക്ഷം, എന്റെ മിത്രമേ അങ്ങ് വളരെ സത്യസന്ധനാണെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുമായിരുന്നു. എന്താണ്? ധീരോദാത്തമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തികളെ കുറിച്ച് ആത്മപ്രശംസ ചെയ്യുന്ന സമയത്ത് എന്താ പറയുന്നത്? എന്റെ മിത്രമേ അങ്ങ് വളരെ സത്യസന്ധനാണെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുമായിരുന്നു, കളിയാക്കുമായിരുന്നു അല്ലെ. അദ്ദേഹത്തിന്റെ മഹാത്മ്യത്തെ നിസാരവൽക്കരിച്ച അത്തരം സന്ദർഭങ്ങളിൽ പോലും ഒരു ഉത്തമ മിത്രം മറ്റൊരു ഉത്തമ മിത്രത്തിന് മാപ്പ് നൽകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പിതാവ് തന്റെ പുത്രനോട് പൊറുക്കുന്നത് പോലെ, പരമാത്മാവായ അദ്ദേഹം എന്റെ വാക്കുകളൊക്കെ ക്ഷമിച്ചു. അപ്പോ അർജുനൻ ഭഗവാൻ ആത്മപ്രശംസം ചെയ്യുന്നു എന്നുള്ള വേളയില്, ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഭഗവാനെ ആക്ഷേപിക്കുമായിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ മഹാത്മ്യത്തെ നിസാരവൽക്കരിച്ചുകൊണ്ട് പല സന്ദർഭങ്ങളിലും ഇങ്ങനെ സംസാരിക്കുമ്പോ, ഒരു ഉറ്റമിത്രം മറ്റൊരു ഉറ്റമിത്രത്തിനോട് മാപ്പ് നൽകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പിതാവ് തന്റെ പുത്രനോട് പൊറുക്കുന്നത് പോലെ, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ എന്റെ വാക്കുകളൊക്കെ ക്ഷമിച്ചു. ഭാവാർത്ഥം ശിലപ്രപാദിക്ക് ജയ്. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ സർവഥാ പരിപൂർണനാകയാൽ തന്റെ പരിശുദ്ധ ഭക്തന്മാരുമായുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകൾ ഒരു വിധത്തിലും മിത്രം, പുത്രൻ, കാമുകൻ എന്നിങ്ങനെ ഒരു ഭാവത്തിലും ഒരിക്കലും ന്യൂനതകളൊന്നും ഇല്ലാത്തതാകുന്നു. വിൽപ്പന്നരായ പണ്ഡിതരും മതവിശ്വാസികളും മതവാദികളും ഔപചാരികമായി ഉച്ചരിക്കുന്ന വേദമന്ത്രങ്ങൾ മിത്രങ്ങളുടെയും മാതാപിതാക്കളുടെയും പ്രണയിനിമാരുടെയും ഭക്തസനങ്ങൾ ഭഗവാൻ അതിയായി കൂടുതൽ ആസ്വദിക്കുന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ സർവഥാ പരിപൂർണനാകിയത് കൊണ്ട് തന്നെ തന്റെ പരിശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകൾ ഒരു വിധത്തിലും ന്യൂനതകളില്ലാത്തായിരുന്നു. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള ഭഗവാന്റെ ലീലകള് മിത്രത്തിനോടായാലും പുത്രനായിട്ടായാലും കാമുക ഭാവത്തിലായാലും ഏത് ഭാവത്തിലായാലും അതെങ്ങനെയായിരുന്നു? ന്യൂനതകളില്ലാത്തായിരുന്നു. അപ്പൊ പണ്ഡിതന്മാരും വിൽപ്പന്നരായിട്ടുള്ള പണ്ഡിതന്മാര്, മതവാദികൾ, അത് അല്ലെങ്കിൽ ഔപചാരികമായിട്ട് ഉച്ചരിച്ച് ഭഗവാനെ വേദമന്ത്രങ്ങൾ കൊണ്ട് ഉച്ചരിക്കുന്നതിനേക്കാളും ആസ്വാദനം ഭഗവാൻ ഏതായിരുന്നു? ഈ മിത്രങ്ങളുടെയും മാതാപിതാക്കളുടെയും പ്രണയിനിമാരുടെയും
ഈ ഭർസനങ്ങൾ ഭഗവാൻ അതിയായി കൂടുതൽ ആസ്വദിക്കുന്നു. അപ്പൊ ഔപചാരികമായിട്ട് ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനേക്കാളും ഭഗവാൻ ഇഷ്ടം ഏതാണ്? വേദമന്ത്രങ്ങളെക്കാളും ഭഗവാൻ ഇഷ്ടം ഈ ഇത്തരത്തിലെ മിത്രങ്ങളുടെയും മാതാപിതാക്കളുടെയും പ്രണയിനിമാരുടെയും ഭർസനങ്ങള് അതായിരുന്നു ഭഗവാൻ കൂടുതൽ ആസ്വദിച്ചിരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ പതിതാനാം പാവനേഭ്യോ